നമസ്കാരം. ഹെൽത്ത് ടോക്കിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഗർഭാശയ ക്യാൻസർ എന്ന വിഷയമാണ് ഇന്ന് ഹെൽത്ത് ടോക്കിൽ ചർച്ച ചെയ്യുന്നത്. ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത് തിരുവനന്തപുരം ശ്രീ ഉത്രം തിരുനാൾ റോയൽ ഹോസ്പിറ്റലിലെ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ ഗിരിജ ഗുരുദാസ് ആണ്. നമസ്കാരം ഡോക്ടർ. ഡോക്ടർ, നമ്മൾ ഗർഭാശയ ക്യാൻസർ എന്ന് പറയുമ്പോഴത്തേക്കും, ഇപ്പോൾ ക്യാൻസർ എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവർക്കും പൊതുവെ വളരെ ഭയമുള്ള ഒരു കാര്യമാണ് ക്യാൻസർ എന്ന് പറയുന്ന ഒരു അസുഖം. ഗർഭാശയ ക്യാൻസർ എന്ന് പറയുമ്പോഴത്തേക്കും എത്ര തരത്തിലുള്ള ക്യാൻസറുകളുണ്ട്? പല വിധത്തിലുള്ള ഗർഭാശയ ക്യാൻസർ ഉണ്ട്. എന്നാലും പ്രധാനമായും മൂന്ന് ടൈപ്പ് ക്യാൻസറാണുള്ളത്. ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ കാണുന്നത് ഗർഭാശയകള ക്യാൻസർ അല്ലെങ്കിൽ സെർവിക്സിലുണ്ടാകുന്ന, ഗർഭാശയ മുഖത്തുണ്ടാകുന്ന ക്യാൻസറാണ്. അതാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത്. പിന്നെ ഗർഭാശയത്തിൻ്റെ ബോഡിയിൽ ഉണ്ടാകുന്ന, അതിന് എൻഡോമെട്രിയൽ ക്യാൻസർ എന്ന് പറയും, അതാണ് പിന്നെ രണ്ടാമത്. പിന്നെ ഓവറിയിലുണ്ടാകുന്ന ക്യാൻസർ. അങ്ങനെ മൂന്ന് ടൈപ്പ് ക്യാൻസറാണ് മെയിനായിട്ട് ഉണ്ടാകുന്നത്. വേറെയും ക്യാൻസറുകൾ ഉണ്ടാകാമെങ്കിൽ അത് അപൂർവമായിരിക്കും. ഇപ്പം നമുക്ക് ഇതിൻ്റെ ഓരോന്നിൻ്റെയും കുറിച്ച് നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചു പോകാം. അപ്പം നമ്മളിപ്പം ഒരു സെർവിക്സിലുണ്ടാകുന്ന ക്യാൻസറിന്, അതായത് ഗർഭാശയ മുഖത്തുണ്ടാകുന്ന ക്യാൻസറിനെ പറ്റി ചോദിക്കുകയാണെങ്കിൽ എന്തായിരിക്കാം ഇതിനുള്ളൊരു മുഖ്യ കാരണം എന്ന് പറയാൻ പറ്റുന്നത്? ഇപ്പോൾ പറയുന്നത് ഒരു വൈറസ് രോഗം കൊണ്ടാണ് ഈ ഗർഭാശയ ക്യാൻസർ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അത് ഹ്യൂമൻ പാപ്പിലോമ വൈറസ് എന്ന് പല ടൈപ്പ് വൈറസ് ഉണ്ട്. അതിൽ 35-36 എന്ന് പറയുന്ന വൈറസാണ് ഗർഭാശയ ക്യാൻസർ ഉണ്ടാക്കുന്നതെന്നാണ് ഇപ്പം നമ്മൾ ഏറ്റവും പുതുതായിട്ട് നമ്മൾ കണ്ടു വരുന്നത്. എന്താണെന്ന്, ഇത് എങ്ങനത്തെ സാധാരണഗതിയിൽ, ഇപ്പോൾ ഒരു ടീനേജ് കല്യാണം കഴിക്കുക, ടീനേജ് സെക്ഷുവൽ ഇൻ്റർകോഴ്സ്, പിന്നെ ഫസ്റ്റ് ഡെലിവറി ടീനേജിലുണ്ടാകുക, അപ്പോൾ പിന്നെ മൾട്ടിപ്പിൾ സെക്ഷുവൽ പാർട്ട്നേഴ്സ്, അങ്ങനെയൊക്കെയുള്ള ഒരു ഹിസ്റ്ററിയിലാണ് ഈ വൈറസ് കൂടുതലായിട്ട് കാണപ്പെടുന്നതും. അത് പിന്നെ പ്രോഗ്രസ് ചെയ്തിട്ടാണ് ഗർഭാശയ ക്യാൻസർ ആകുന്നത്. നമുക്കിപ്പം ഡോക്ടർ, ഇപ്പം ക്യാൻസർ എന്ന് പറയുന്ന ഒരു രോഗത്തെ പറ്റി സംസാരിക്കുമ്പോൾ തന്നെ അറിയാം, നമ്മൾ നേരത്തെ കണ്ടുപിടിച്ച് ചികിത്സ ആരംഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാവുന്ന ഒരു രോഗമാണ് ക്യാൻസർ എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു സെർവിക്കൽ ക്യാൻസറിൻ്റെ കാര്യത്തിൽ തന്നെ ഇതിനെ ഒരു ഏർലി ഡയഗ്നോസിസ്, അതായത് ഇതിൻ്റെ ഒരു തുടക്കത്തിൽ തന്നെ നമുക്കിതിനെ എങ്ങനെ കണ്ടുപിടിക്കാൻ അല്ലെങ്കിൽ തിരിച്ചറിയാൻ എങ്ങനെ സാധിക്കും? ഗർഭാശയ ക്യാൻസർ ഏർലി നമുക്ക് തിരിച്ച് സിംറ്റംസ് ഒന്നും കാണൂല ഏർലി ആയിട്ട്. ഇപ്പോൾ സാധാരണ നമ്മളെല്ലാവരും, എല്ലാ സ്ത്രീകളുടെയും, ഒരു 10-35 വയസ്സായ എല്ലാ സ്ത്രീകളുടെയും നമ്മൾ സ്ക്രീൻ ചെയ്യണം. സെർവൈക്കൽ പാപ് സ്മിയർ എന്ന് പറയും, സെർവിക്സിൻ്റെ ഗർഭാശയ മുഖത്തു നിന്ന് ഒരു സ്മിയർ എടുത്തിട്ട്, വളരെ സിമ്പിളായിട്ടുള്ള ഒരു ടെസ്റ്റാണ്. അത് ചെയ്താൽ നമുക്ക് ഒരു 10 വർഷം മുമ്പ്, ക്യാൻസർ ഉണ്ടാകുന്നതിനുള്ള 10 വർഷം മുമ്പുള്ള ഒരു സ്റ്റേജിൽ തന്നെ നമുക്ക് കണ്ടുപിടിക്കാം. അപ്പോൾ ഇപ്പോൾ ഏർലി സ്റ്റേജ് എന്നിപ്പോൾ ചോദിച്ചതുകൊണ്ട്, രാഗേന്ദ്ര ചോദിച്ചതുകൊണ്ട് ഞാൻ പറയുകയാണ്, അങ്ങനെ ഒരു സ്റ്റേജ് വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ ഹ്യൂമൻ പാപ്പിലോമ വൈറസ് ആണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ചെറിയ കുട്ടികളിൽ തന്നെ ഈ ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്, ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇഞ്ചക്ഷൻ. 3 ഇഞ്ചക്ഷൻ എടുക്കുകയാണെങ്കിൽ ഒരു 90-95% ഈ ഗർഭാശയകള ക്യാൻസർ പ്രിവെൻ്റ് ചെയ്യാൻ പറ്റും. അത് അങ്ങനെ ഒരു സ്റ്റേജുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മുടെ സ്ക്രീനിങ് ആയിട്ട്. നമുക്കൊരു കോൾ ഉണ്ട് മാഡം. ഓക്കെ, ഹലോ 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 ഹലോ, ഹെൽത്ത് ടോക്കിലേക്ക് സ്വാഗതം. ആരാണ്? എന്റെ പേര് സിനി എന്നാണ്. ആ, പേര് പറഞ്ഞോളൂ. ഹലോ ഹലോ, പറഞ്ഞോളൂ മാഡം. ഓക്കെ, എനിക്കൊരു ഡൗട്ട് ഉണ്ട്. ചോദിച്ചോളൂ, ഡോക്ടറിനോട് ചോദിച്ചോളൂ. ഓക്കെ, എനിക്ക് 2 പ്രാവശ്യം ഓവറിയില് സിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അത് റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു ലാപ്രോസ്കോപ്പിലൂടെ. സിസ്റ്റിക്ടമിയാണ് ചെയ്തത്. അപ്പോ ഇങ്ങനെ സിസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഇനി ഫ്യൂച്ചറിൽ ഇനി യൂട്രസിന് ഇതായിട്ടുള്ള എന്തെങ്കിലും, അങ്ങനെ എന്തെങ്കിലും വരാനുള്ള ചാൻസസ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. സിസ്റ്റെക്ടമി എന്ന് പറഞ്ഞ അതിന്റെ പരിശോധനയ്ക്ക് അയച്ചിട്ട് എന്തായിരുന്നു റിപ്പോർട്ട് എന്നുള്ളത് അറിയാമോ? എന്തായിരുന്നു അത് റിപ്പോർട്ട്? പല പല ടൈപ്പ് സിസ്റ്റ് ഓവറിയിൽ ഉണ്ടാകാറുണ്ട്. അപ്പൊ അതിൽ ഏത് ടൈപ്പ്?
ആ കുട്ടികൾ ഉണ്ടാകാത്ത ഇതിന് വേണ്ടിയിട്ടാണോ ഈ സിസ്റ്റർ റിമൂവ് ചെയ്തത്? അല്ല, അപ്പോ കിംസിലാണ് ചെയ്തത്. അപ്പോ ഡോക്ടർ ആദ്യം കാണിച്ചത് ബിന്ദു പുരുഷോത്തമൻ, അതിനുശേഷം ഡോക്ടർ ബാലകൃഷ്ണൻ ഡോക്ടേഴ്സ് ആണ് ചെയ്തത്. അപ്പം ഇത് ഒരു സിസ്റ്റം വന്ന ഒരു 2 ഇയർ കഴിഞ്ഞപ്പോ നെക്സ്റ്റ് ഓറയില് വീണ്ടും അതുപോലെ തന്നെ ഭേദഗതി ഉണ്ടായി. അപ്പോ നമ്മളിപ്പോ എന്താ സിസ്റ്റെക്ടമി എന്ന് പറയുകയാണെങ്കിൽ, ഇപ്പൊ സിസ്റ്റ് വരികയാണെങ്കിൽ അതിന്റെ ട്രീറ്റ്മെന്റ് ആയിട്ട് ആ ഓവറി എടുത്ത് കളയാം. പിന്നെ പ്രായമായവർക്കാണെങ്കിൽ നമ്മൾ അങ്ങനെയാണ് ചെയ്യുന്നത്. ഇതിപ്പം പ്രായമാകാത്ത ചെറിയ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നമ്മൾ സിസ്റ്റ് മാത്രം എടുക്കും ഓവറിന്ന്. അതെ അതെ. അപ്പൊ ഓവറിയുടെ ഫങ്ഷൻ റീറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സിസ്റ്റ് മാത്രം എടുത്തിട്ട് ഓവറി വെക്കും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് പിന്നെയും ആ ഓവറിയിൽ സിസ്റ്റ് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അതും യൂട്രസ് ക്യാൻസറുമായിട്ട് അതിന് ബന്ധമൊന്നുമില്ല. ഈ ഓവറിയിൽ തന്നെ ഇരിക്കും. ഇല്ല, നമ്മള് സാധാരണ ഫാമിലി ഫെമിലിയലായിട്ട് വരുന്ന ക്യാൻസർ, നമ്മള് ബ്രസ്റ്റ് ക്യാൻസർ, പിന്നെ എൻഡോമെട്രിയൽ ക്യാൻസർ, ഒവേറിയൻ ക്യാൻസർ, അങ്ങനെ പിന്നെ കോളൻ ക്യാൻസർ, അതൊക്കെയാണ് നമ്മൾ ഫാമിലി ആയിട്ട് വരുന്നത്. പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഫാദറിന് വന്നു എന്ന് പറഞ്ഞിട്ട് മോൾക്കത് വേറെ ഒരു ക്യാൻസർ വരണമെന്നില്ല. അതേമാതിരി ഈ സിസ്റ്റ്, ഇനി ആ ഓവറിയിൽ ഒരു സിസ്റ്റ് വരാം, പക്ഷെ അത് യൂട്രസ് ക്യാൻസറുമായിട്ട് അതിന് ബന്ധമില്ല. അപ്പോ യാസ്മിൻ ടാബ്ലറ്റ് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എൻഡോമെട്രിയോട്ടിക് സിസ്റ്റ് ആയിരിക്കും. പറഞ്ഞ മനസ്സിലായോ? അപ്പോൾ ആ സിസ്റ്റ് പിന്നെയും വരും, ഇനിയും വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പിന്നെ സിസ്റ്റ് വരാതിരിക്കാനാണ് ആ യാസ്മിൻ എന്നുള്ള ഗുളിക തന്നത്. അത് സാധാരണ നമ്മൾ കൊടുക്കുന്നത് ഇല്ല ഇല്ല ഇല്ല, ബന്ധമൊന്നുമില്ല. ഇതിപ്പോൾ നിങ്ങൾ യാസ്മിൻ തന്നതുകൊണ്ട് അത് എൻഡോമെട്രിയോസിസ് ആയിരുന്നു, അങ്ങനത്തെ സിസ്റ്റാണ്. ആ സിസ്റ്റ് ഇനിയും വരാൻ സാധ്യതയുണ്ട്, പക്ഷെ അത് പിന്നെ ക്യാൻസറുമായിട്ട് അതിന് ബന്ധമില്ല. ഇതിപ്പോ 6 മന്ത്സ് അല്ലേ കഴിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് അതും 26 ഇയർ ഉള്ള ഒരാള് 6 മാസം കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നേരെ മറിച്ച് ഒരു പ്രായമായ ആളാണെങ്കിൽ 45 ഇയേഴ്സ് ഒക്കെ 45 വയസ്സുണ്ട്, പിന്നെ ഡയബറ്റീസ്, പ്രഷർ അങ്ങനെയൊക്കെ ഉള്ള ആളുകൾക്ക് അത് കൂടുതൽ നാൾ കഴിച്ചാൽ അവർക്ക് ചില പ്രശ്നങ്ങളുണ്ടാകും. അതിന് പിന്നെ വെസലിനകത്ത് ബ്ലഡ് ക്ലോട്ട് ചെയ്യുക, പിന്നെ പിന്നെ ഹൈ പ്രഷർ കൂടുക, ഡയബറ്റീസ് കൂടുതലാവുക, അങ്ങനെ ചില പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ 26 വയസ്സായ ആൾ 6 മാസം കഴിക്കുന്നതുകൊണ്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. ഓക്കെ, താങ്ക് യു മാം, താങ്ക്സ് ഫോർ കോളിംഗ്. ഡോക്ടർ, നമ്മളിപ്പം ഒരു പ്രിവെൻഷൻ്റെ കാര്യം പറഞ്ഞു, അതുപോലെ തന്നെ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ്, ഒരു സെർവിക്കൽ ക്യാൻസറിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യാം? ഇപ്പോൾ സെർവൈക്കൽ ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ, ഇപ്പോൾ ക്യാൻസർ എന്ന് പറയുന്നത് നമ്മളുടെ എയിം എന്താണെന്ന് വെച്ചാൽ ക്യാൻസർ ആകുന്നതിന് മുമ്പ് അത് കണ്ടുപിടിച്ച് എടുക്കുക എന്നുള്ള. അപ്പോൾ അത് ഒരു സിമ്പിൾ മെത്തേഡിൽ നമുക്ക് അത് ക്യൂർ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു പാപ്സ്മിയർ ക്യാൻസർ കണ്ടുപിടിക്കുന്നതിനേക്കാളും ഒരു പാപ്സ്മിയർ നമ്മൾ റുട്ടീനായിട്ട് ഒരു 35 വയസ്സ് കഴിഞ്ഞ എല്ലാ സ്ത്രീകളും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് നേരത്തെ തന്നെ കണ്ടുപിടിക്കാം. അപ്പോൾ നമുക്ക് ചെറിയ ഒരു മെഷർ കൊണ്ട് തന്നെ നമുക്കത് ക്യൂർ ചെയ്യാൻ പറ്റും. അതുമല്ല, ഏറ്റവും കൂടുതൽ ഡിസ്പ്ലേസ് ചെയ്യുക അങ്ങേയറ്റമാണെങ്കിൽ ഒരു യൂട്രസ് റിമൂവലുണ്ട്. പക്ഷെ നേരെ മറിച്ച് ക്യാൻസർ അതാകുകയാണെങ്കിൽ ഒരു യൂട്രസ് റിമൂവൽ മാത്രം പോരാ, അത് നമ്മൾ ഓരോ സ്റ്റേജ് ഏത് സ്റ്റേജ് ആണെന്നുള്ളത് നോക്കി ആ സ്റ്റേജിനനുസരിച്ച് പിന്നെ ലിംഫ് നോഡ്സും ഒരു മേജർ സർജറി ആയിരിക്കും. യൂട്രസ് റിമൂവൽ മാത്രമല്ല, പിന്നെ ചിലപ്പോൾ അത് കഴിഞ്ഞിട്ട് റേഡിയേഷൻ വേണ്ടി വരും. അപ്പോൾ അത് ഒരിക്കലും നമ്മളൊരു ക്യാൻസർ ട്രീറ്റ്മെൻ്റ് എന്നുള്ളതല്ല. നമ്മളത് പ്രിവെൻറ്റ് ചെയ്യുക എന്നുള്ള ഒരു ഈസി മെത്തേഡ്സും പിന്നെ വളരെ ലളിതമായിട്ടും എളുപ്പത്തിലും പണച്ചെലവില്ലാതെയും ചെയ്യാവുന്ന ടെസ്റ്റുകളുള്ളപ്പോൾ നമ്മൾ ഒരിക്കലും അതൊരു ക്യാൻസർ ആകാനുള്ള ഒരു ഇട കൊടുക്കരുതെന്നാണ് എനിക്ക് പറയാൻ. നമുക്കൊരു കോൾ ഉണ്ട് മാഡം. ഓക്കെ,
ഹലോ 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 ഹെൽത്ത് ടോക്കിലേക്ക് സ്വാഗതം. ആരാണ്? ഹലോ, ഇത് പൂവാറാണ്. ആ എവിടുന്നാ മാഡം? പൂവാർ. പൂവാർ പേര് പറഞ്ഞോളൂ. പേര് റാണി. ആ ഡോക്ടറിനോട് ചോദിച്ചോളൂ. മോളോട്, എന്റെ മോളെ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയാണ്. ആ പറയൂ റാണി. മോക്ക് ഒരു 14 വയസ്സായപ്പോഴത്തേക്കും യൂറിൻ ഇൻഫെക്ഷൻ പോലെ പഴുപ്പും, നമ്മൾ ഈ വെള്ളം പോവില്ലേ? ആ ആ കേക്കുന്നുണ്ട്. ആ ഉവ്വ. ആ ആ ഉവ്വ ഉവ്വ കേക്കുന്നുണ്ട്. അപ്പൊ അത് ഞങ്ങള് കാണിച്ചിട്ട് ഒന്നും കുറവില്ല. മൊത്തം ടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്കും അത് ക്യാൻസറിന്റെ ഇത് എന്നാണ് കണ്ടത്. 14 വയസ്സില്? ആ 14 വയസ്സില്. അത് പിന്നെ ഞങ്ങള് പിന്നെ മെഡിക്കൽ കോളേജിൽ കാണിച്ചിട്ട്. അത് ഓവറിയിലായിരിക്കും അല്ലേ? അവര് ബയോപ്സി ചെയ്തിട്ട്. അത് അണ്ടാശയത്തിൽ? അണ്ടാശയത്തില്? മൂത്രം ഒഴിക്കുന്ന? ഹലോ ഹലോ. ആ കേക്കാം കേക്കാം. ഹലോ. പുറത്ത് കാണാമായിരുന്നോ? ആ അത് നമ്മള് കീമോ എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നമ്മള് ഫോളോ അപ്പ് ചെയ്യണം. ഇത് വളരെ അപൂർവമായിട്ട് വരുന്ന ഒരു ഒരു ക്യാൻസർ ആണിത്, 14 വയസ്സിൽ ഇങ്ങനെ വരുന്നത്. അപ്പോ കീമോ എടുത്തു കഴിഞ്ഞിട്ട് ഈ ക്യാൻസറിന് ഫോളോ അപ്പ് വേണം. അവര് പറയുന്ന അത്രയും കാലം അവിടെ ചെന്ന് അതിന്റെ ടെസ്റ്റ് ചെയ്തിട്ട് ബാക്കി ഇനി എന്തെങ്കിലും രണ്ടാമത് വരാൻ സാധ്യതയുണ്ടോന്നുള്ളതല്ല, നമ്മള് ഫോളോ അപ്പ് ചെയ്താല് വളരെ ഏർലി ആയിട്ട് പിന്നെയും അത് രണ്ടാമത് വരികയാണെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. വരികയാണെങ്കിൽ നമുക്ക് കണ്ടുപിടിച്ചിട്ട് അതിന് കീമോ പിന്നെയും സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. അപ്പൊ അങ്ങനെ ചെയ്യാൻ പറ്റും. ആ അതുകൊണ്ട് അവര് പറയുന്ന അത്രയും അല്ല, ഇപ്പൊ ഇല്ലാന്ന് പറഞ്ഞാലും ഇനിയും ഇനിയും അവര് പിന്നെ ഫോളോ അപ്പ് പറഞ്ഞിട്ടില്ലേ. ആ അപ്പൊ ആ ദിവസം ചെല്ലണം. ആ ദിവസം എന്തായാലും ചെന്നേ പറ്റുള്ളൂ. ചെന്നിട്ട് അത് പിന്നെയും അത് ഉണ്ടോന്നുള്ളത് പരിശോധിച്ച് നോക്കണം. ശരി ശരി. അതെ അതെ കാണണം. താങ്ക് യു മാം. താങ്ക്സ് ഫോർ കോളിംഗ്. ഡോക്ടർ, ഇപ്പൊ നമ്മള് സെർവിക്കൽ ക്യാൻസറിനെ പറ്റി സംസാരിച്ചു. ഇനി അടുത്തതെന്ന് പറയുന്നത് ഗർഭാശയത്തിന് ഉള്ളില് വരുന്ന ക്യാൻസർ. ഇതിപ്പോ നമ്മൾ നേരത്തെ പറഞ്ഞത് മറ്റത് കൂടുതൽ ഏർലി സെക്ഷൽ ലൈഫ്, പിന്നെ കൂടുതൽ പ്രസവിച്ചിട്ടുള്ള ആളുകൾക്ക് അങ്ങനെയൊക്കെ ഉള്ളവർക്കാണ് ഈ ഗർഭാശയകള ക്യാൻസർ എന്ന് പറയുന്നത്. ഗർഭാശയ ക്യാൻസർ എന്ന് പറയുകയാണെങ്കിൽ കുട്ടികളില്ലാത്തവർക്ക്, ഇൻഫെർട്ടിലിറ്റി അങ്ങനെ അതിന് ട്രീറ്റ്മെൻ്റ് എടുത്തിട്ടുള്ളവർക്ക്. പിന്നെ അതിന് മെയിനായിട്ട് ഒരു ഇത് പറയുന്നത് നല്ല വണ്ണമുള്ള സ്ത്രീകൾക്കാണ് ഇത് വരുന്നത്. അവർക്ക് ചിലപ്പോൾ പ്രഷറ്, പിന്നെ ഡയബറ്റീസ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കായിരിക്കും ഈ ഗർഭാശയ ക്യാൻസർ ഉണ്ടാകുന്നത്. യൂഷ്വലി അതിപ്പോൾ അതിനെങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ സെർവിക്സ് ക്യാൻസറിന് അഡ്വാൻസ് സ്റ്റേജ് ആയാലേ സിംറ്റംസ് ഡെവലപ്പ് ചെയ്യാറുള്ളൂ. നേരെ മറിച്ച് എൻഡോമെട്രിയൽ ക്യാൻസർ ആണെങ്കിൽ ബ്ലീഡിങ്, ഇറഗുലർ ബ്ലീഡിങ് ഉണ്ടാകും. ഒരു പീരീഡ് വന്നു കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് പിന്നെയും ബ്ലീഡിങ്, ഒരാഴ്ച കഴിയുമ്പോൾ അങ്ങനെ ഇറഗുലർ, ടോട്ടലി ഒരു ഇറഗുലർ ടൈപ്പ് ഓഫ് ഒരു ബ്ലീഡിങ് ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ആ സിംറ്റം ഉള്ളതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ആ സിംറ്റം നമ്മൾ അവഗണിക്കരുത്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമ്മളൊരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ടിട്ട് ഗർഭാശയ ക്യാൻസർ ഉണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കണം. നമുക്കൊരു കോൾ ഉണ്ട് മാഡം. ഹലോ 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 ഹെൽത്ത് ടോക്കിലേക്ക് സ്വാഗതം. ആരാണ്? ഹലോ, ഞാനൊരു ഫർസാല. പേര് പറഞ്ഞോളൂ മാഡം. ഡോക്ടറിന്റെ ചോദിച്ചോളൂ. ഡോക്ടർ, എനിക്കൊരു ഡൗട്ട് ഉണ്ട്. ഒരു വർഷത്തിന് മുമ്പ്
ബ്ലീഡിംഗ് തന്നെ സീരിയസ് ആയി, സീരിയസ് ആയതിനു ശേഷം രണ്ട് മൂന്ന് ദിവസം ബ്ലീഡിംഗ് ഉണ്ടായില്ല. അപ്പൊ ബ്ലീഡിംഗ് ഉണ്ടാവാതിരുന്ന് ഞങ്ങള് ആദ്യം ഡോക്ടറെ കാണിച്ചു, പറഞ്ഞ വിഷമല്ല വീണ്ടും നിങ്ങൾക്ക് ഉണ്ടാവും പറഞ്ഞു. സരിതയ്ക്ക് എത്ര വയസ്സുണ്ട്? 15 ദിവസം ചെറിയായിട്ട് മാത്രമേ വന്നിട്ട്. സരിതയ്ക്ക് എത്ര വയസ്സുണ്ട്? എനിക്ക് 30 വയസ്സ്. ആ പറയും. അപ്പൊ അത് കഴിഞ്ഞ് എന്റെ അടുത്ത് അവര് പറഞ്ഞു കുഴപ്പമില്ല, അത് സീരിയസ് കറക്റ്റ് ആകുമെന്ന് പറഞ്ഞു. അപ്പൊ അത് വീണ്ടും എനിക്ക് ഇങ്ങനെ ആകാതെ ഞങ്ങള് രണ്ട് ഡോക്ടേഴ്സിനെ പോയി കണ്ടു. അപ്പൊ ലാസ്റ്റ് ഒരു ഡോക്ടർ വന്ന് ഒരു മെസ്റ്റായിട്ട് പറഞ്ഞ ടാബ്ലറ്റ് കഴിക്കാൻ പറഞ്ഞു. അപ്പൊ അത് കഴിച്ചു, കഴിച്ചതിന് ശേഷം എനിക്ക് ഒരു ഇതും വന്നിട്ടില്ല. അങ്ങനെ വീണ്ടും ഞങ്ങളെ PRS ഒരു ഡോക്ടറെ കാണാൻ പോയി. പോയപ്പോ അവര് പറഞ്ഞു DNCT ചെയ്യണമെന്ന് പറഞ്ഞു. മെപ്രേറ്റ് കഴിച്ച് നിർത്തിയിട്ടും പീരീഡ് വന്നിട്ടില്ല? ഇല്ല ഇല്ല വന്നിട്ടില്ല. അത് കുറച്ച് ഒരു 2-4 ദിവസമായിട്ട് ഒന്നും വന്നിട്ടില്ല. മെപ്രേറ്റ് എത്ര ദിവസം കഴിച്ചു? ഇത് എനിക്ക് എന്റെ അടുത്ത് ഒരു 120 അവര് കഴിക്കാൻ പറഞ്ഞു. ഞാന് ഒരു 3 സ്റ്റെപ്പ് വരെ കഴിച്ചു. കഴിച്ചതിന് ശേഷം എനിക്കത് ഇങ്ങനെ ആകാതിരുന്നു. അപ്പൊ അവര് പറഞ്ഞു അത് ഇങ്ങനെ എന്താ വെച്ചാല് യൂട്രസ് വന്നിട്ട് നല്ല കട്ടിയായിട്ടിരിക്കുന്നു, അത് DNC ചെയ്യണം, ചെയ്തില്ലാന്നുണ്ട്. അപ്പം എനിക്ക് അപ്പോഴും ചെയ്യാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. അപ്പോഴും വീണ്ടും പറഞ്ഞു ശരി നിങ്ങൾക്ക് ചെയ്തേ പറ്റുള്ളൂ, ഇപ്പോഴത്തേക്ക് എന്തെങ്കിലും ചെയ്യാന്ന് പറഞ്ഞ ഒരു ടാബ്ലറ്റ് തന്നു. അത് കഴിഞ്ഞിട്ട് ഈ ടാബ്ലറ്റ് കഴിച്ചതോടുകൂടി എനിക്ക് പീരിയഡ്സ് പൂർണ്ണമാക്കായി. കാരണം അത് ഒത്തിരി കട്ടിയും അത് ഇതായിട്ടൊക്കെ പോയി. അപ്പൊ വീണ്ടും ഇത് വരണമെങ്കിൽ ഇത് ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് ഡോക്ടർ പോയത്. വീണ്ടും ഒരു വർഷം എനിക്ക് കുഴപ്പമില്ല. അടുത്ത വർഷം ആയപ്പോഴേക്കും ഇതുപോലെ വീണ്ടും വന്നപ്പോ അന്ന് DNCT ചെയ്യാൻ പറഞ്ഞു. അപ്പൊ അമ്മയ്ക്ക് പെട്ടെന്ന് ഇങ്ങനെ ക്യാൻസർ ഉണ്ട്. അപ്പൊ അമ്മയ്ക്ക് ഹാർട്ടിന്റെ പ്രശ്നമൊക്കെ ആയി ഇങ്ങനെ വന്ന് ഞാൻ പോയില്ല. ഇപ്പോഴും എനിക്ക് ഇതിന്റെ പ്രശ്നം കൂടെ കൂടെ ഉണ്ട്. അപ്പൊ എനിക്കിത് ചെയ്യണോ, ചെയ്യാതിരുന്നെങ്കിൽ പ്രശ്നം ഉണ്ടാവും? ആ നിങ്ങള് ആദ്യത്തെ സരിത പറഞ്ഞത് ആദ്യത്തത് എത്ര 100-ൽ കൂടുതൽ ടാബ്ലറ്റ് മെപ്രേറ്റ് കഴിച്ചു എന്നല്ലേ പറഞ്ഞത്? ആ ഈ മെപ്രേറ്റ് ടാബ്ലറ്റ് അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചോണ്ടിരുന്നാല് ആർക്കും പീരീഡ് ഉണ്ടാവില്ല. ആ അത് നിർത്തിക്കഴിഞ്ഞാലേ പീരീഡ് വരുവുള്ളൂ. ആ അപ്പോ അത് നിർത്തിക്കഴിഞ്ഞിട്ട് രണ്ടാമത് പീരീഡ് വന്നു കഴിഞ്ഞു. അപ്പോൾ എന്നിട്ട് പിന്നെ എന്താന്ന് വെച്ചാൽ പിന്നെ ഗുളിക ഒന്നും കഴിക്കാതെ സരിതയ്ക്ക് പീരീഡ്സ് വരുന്നുണ്ടോ എന്നുള്ളത് നോക്കണം. നോക്കിയിട്ട് ഇപ്പൊ ഗുളിക ഒന്നും കഴിക്കുന്നില്ലല്ലോ. അപ്പൊ ഇപ്പൊ പീരീഡ് കറക്റ്റ് ആയിട്ട് വരുന്നുണ്ടോ? അത് സാരമില്ല, അങ്ങനെ വരുന്നതിൽ കുഴപ്പമൊന്നുമില്ല. ആദ്യത്തെ 1-2 ദിവസം സ്പോട്ടിങ് പോലെ വന്നിട്ട് പിന്നെ കറക്റ്റായിട്ട് പീരീഡ് വരുന്നത് ഹോർമോണിന്റെ ഒരു ഇഫക്റ്റ് കൊണ്ടാണ്. അപ്പോൾ കുഴപ്പമില്ല. പിന്നെ സരിത എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു സ്കാൻ ചെയ്യണം. ഇറഗുലർ ട്രീറ്റ്മെൻ്റാണ് സരിതയുടെ, അതാണ് ഈ പ്രോബ്ലം ഇങ്ങനെ ഉണ്ടാകുന്നത്. ഇടയ്ക്ക് ഹോർമോൺ കഴിക്കും. ഹോർമോൺ കഴിച്ചാൽ അത് ആ സമയത്ത് പീരീഡ് ഉണ്ടാകില്ല, അത് നിർത്തുമ്പോൾ വരും. അപ്പോൾ അത് നമ്മളത് ഇറഗുലർ പീരീഡായിട്ടാണ് എടുക്കുന്നത്. ഒരു സ്കാൻ ചെയ്ത് നോക്കിയിട്ട് യൂട്രസിൻ്റെ തിക്നെസ്, അകത്ത് എൻഡോമെട്രിയത്തിൻ്റെ തിക്നെസ് എത്രയെന്ന് നോക്കുക. അത് നോക്കിക്കഴിഞ്ഞിട്ട് DNCT വേണോ വേണ്ടെന്നുള്ളത് തീരുമാനിക്കുക. ആ ഈ മെപ്രേറ്റ് ഗുളികയൊക്കെ സ്ഥിരമായിട്ട് കഴിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ അത് ഓവുലേഷൻ ഉണ്ടാകില്ല, പ്രഗ്നൻസി ഉണ്ടാകില്ല. ആ ഗുളികകളെല്ലാം സ്റ്റോപ്പ് ചെയ്തിട്ട് ഓവുലേഷൻ നടക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കിയിട്ട് ഓവുലേഷൻ നടക്കുന്നില്ലെങ്കിൽ അതിനുള്ള ഗുളിക തന്നാൽ പ്രഗ്നൻസി ആകും. ആ നിർത്തിയിട്ട് ഇനി കുട്ടികൾ ഉണ്ടാകാൻ പ്രശ്നം ഉണ്ടാകില്ല, പീരീഡ്സ് കറക്റ്റ് ആണെങ്കിൽ. അമ്മയ്ക്ക് അമ്മയ്ക്ക് യൂട്രസും ബ്രസ്റ്റും ക്യാൻസർ ഉണ്ടെങ്കിൽ സരിതയ്ക്കും വരാനുള്ള സാധ്യത 4 ഇരട്ടി കൂടുതലാണ്. അതുകൊണ്ട് ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടോന്നുള്ളതും ചെക്ക് ചെയ്യിക്കണം, യൂട്രസിന്റെ ക്യാൻസർ ഉണ്ടോന്നുള്ളതും ചെക്ക് ചെയ്യിപ്പിക്കണം. അതെനിക്ക് ഈ ബ്രസ്റ്റ് ക്യാൻസർ എന്ന് വെച്ചാൽ എനിക്ക് ഇടയ്ക്ക് ചെറിയൊരു പ്രശ്നം വന്നത് ഞാൻ മാമോഗ്രാഫി ഒക്കെ ചെയ്തായിരുന്നു. പക്ഷെ ഇനി ഒരു പ്രാവശ്യം ചെയ്തു എന്ന് വെച്ചാൽ അത് നിർത്തരുത്.
ഇനിയും ഫോളോ അപ്പ് വേണം. ഇയർലി നമ്മൾ ഒരു ഡോക്ടറെ കണ്ടിട്ട് ബ്രസ്റ്റിൽ എന്തെങ്കിലും മുഴകളുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. അമ്മയ്ക്ക് ബ്രസ്റ്റ് ക്യാൻസർ ഉള്ളതുകൊണ്ട്. ശരി ശരി, താങ്ക് യു മാം, താങ്ക്സ് ഫോർ കോളിംഗ്. ഡോക്ടർ, നമ്മൾ ഗർഭാശയത്തിന് ഉള്ളിലെ ക്യാൻസറിനെ പറ്റി, അപ്പം ഇത് ഡോക്ടർ പറഞ്ഞു, ഇപ്പം ബ്ലീഡിംഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും സെർവിക്കൽ ക്യാൻസർ പോലെ അല്ല എന്ന് പറഞ്ഞു. അപ്പം ഇതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ്, ഇപ്പോൾ സാധാരണ നമ്മളിപ്പോൾ ബ്ലീഡിംഗ് ഇതായിട്ട് വരുമ്പോഴത്തേക്ക് നമ്മളൊരു സ്കാൻ ചെയ്ത് നോക്കിയിട്ട് ഇതിനെങ്ങനെയാന്ന് വെച്ചാൽ, എൻഡോമെട്രി ഇവർ പറഞ്ഞ മാതിരി അകത്ത് ലൈനിങ് ഭയങ്കര കട്ടിയായിട്ട് ഇരിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ അതൊരു നേരത്തെ, ഇപ്പോൾ സെർവൈക്കൽ ക്യാൻസറും ഒരു ഒരു രണ്ട് മൂന്ന് സ്റ്റേജ് കഴിഞ്ഞാണ് നമുക്ക് ക്യാൻസർ ആകുന്നത്. അപ്പോൾ ആ സ്റ്റേജിൽ കണ്ടുപിടിക്കാം എന്നാണ് നമ്മൾ പറഞ്ഞത്. അതേപോലെ തന്നെ യൂട്രസ് ക്യാൻസറിനും ആദ്യം പീരീഡ്സ് ഓവുലേഷൻ നടക്കില്ല. ഓവുലേഷൻ നടക്കാതെ വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ, ഈസ്ട്രജൻ എന്നുള്ള ഹോർമോൺ മാത്രമാണ് ആക്ട് ചെയ്യുന്നത്. ഓവുലേഷൻ നടന്നാലേ പ്രൊജസ്ട്രോൺ എന്നുള്ള ഹോർമോൺ വരുന്നുള്ളൂ. ആ പ്രൊജസ്ട്രോൺ എന്നുള്ള ഹോർമോൺ വന്നാലേ നമുക്ക് കറക്റ്റായിട്ട് പീരീഡ് 28 ദിവസം കഴിയുമ്പോൾ വരുള്ളൂ. അപ്പോൾ പ്രൊജസ്ട്രോൺ എന്നുള്ള ഹോർമോൺ നമ്മളുടെ ബോഡിയിൽ ഉണ്ടാകുന്നില്ലെങ്കിൽ പീരീഡ് തെറ്റിയേ വരുള്ളൂ. അപ്പോൾ ഈ ഇതാണ് അതിൻ്റെ ഒരു ഏറ്റവും വലിയ കാരണം. ഇതാണ് ഓവുലേഷൻ നടക്കാതെ ഈസ്ട്രജൻ എന്നുള്ള ഹോർമോൺ മാത്രം യൂട്രസിനകത്ത് ആക്ട് ചെയ്തിട്ട് എൻഡോമെട്രിയം അത് തിക്കൻ്റ് ആവും, ഹൈപ്പർപ്ലേസിയ എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് ആ ഒരു സ്റ്റേജ് കഴിഞ്ഞ് അത് പിന്നെ ക്യാൻസർ ആകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വളരെ നേരത്തെ തന്നെ ഡോക്ടറെ കണ്ടാൽ എൻഡോമെട്രിയൽ തിക്നെസ് കൂടുതലുണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി ഒരു ബയോപ്സി ചെയ്ത് ഈ എൻഡോമെട്രിയം എടുത്തിട്ട് പരിശോധനയ്ക്ക് അയച്ചാൽ അത് ഹൈപ്പർപ്ലേസിയ മാത്രമേ ഉള്ളെങ്കിൽ അത് നമുക്ക് പിന്നെ മരുന്നുകൊണ്ട് മാറും. അല്ല, അത് പ്രോഗ്രസ് ഇതാകുന്നെങ്കിൽ നമുക്ക് യൂട്രസ് എടുക്കേണ്ടി വരും, അത്രേ ഉള്ളൂ. അതും ഒരു സിമ്പിൾ സർജറിയാണ്. നേരെ മറിച്ച് അതൊരു ക്യാൻസർ ആയി സ്റ്റേജ് മാറുകയാണെങ്കിൽ പിന്നെ സർജറി ഈ യൂട്രസ് റിമൂവൽ മാത്രം പോരാ. അപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ എല്ലാ ക്യാൻസറിനും ഏർലി സ്റ്റേജിൽ നമ്മളിപ്പോൾ എന്താ സൂചി കൊണ്ട് എടുക്കാവുന്ന തൂമ്പ കൊണ്ട് എടുക്കേണ്ടി വരുന്നു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇതെല്ലാം ഒരു ചെറിയ മെത്തേഡിൽ കംപ്ലീറ്റ് 100% ക്യൂർ ചെയ്യാവുന്ന ഒരു കണ്ടീഷൻസാണ്. അതാണ് നമ്മൾ ഈ അഡ്വാൻസ് സ്റ്റേജിലോട്ട് കൊണ്ടുപോയിട്ട് ലൈറ്റ് അടിക്കുന്നതും കീമോതെറാപ്പി കൊടുക്കുന്നതും പിന്നെയും രണ്ടാമത് റെക്കറൻസ് വരുന്നതും എല്ലാമൊക്കെ ഉള്ള ഒരു സ്റ്റേജ് നമ്മൾ കൊണ്ടെത്തിക്കുന്നു. ഡോക്ടർ, ഇനി നമുക്ക് മൂന്നാമത്തെ ക്യാൻസറിനെ പറ്റിയും കൂടെ സംസാരിക്കാം. അതിന്റെ റീസൺസ് എന്തൊക്കെയായിരിക്കും? നമുക്കൊരു അണ്ടാശയ ക്യാൻസർ അല്ലെങ്കിൽ ഒവേറിയൻ ക്യാൻസറിന്റെ, അണ്ടാശയ ക്യാൻസറിന്റെ ഇതിപ്പോ നമ്മൾ ഇത് പറഞ്ഞ മാതിരി സാധാരണ ഇത് ഓവുലേഷൻ കൂടുതലായിട്ട് വരുന്ന, അതും ഇപ്പോൾ നള്ളിപാരിറ്റി കുട്ടികളില്ലാത്തവർ, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ കുട്ടികളുള്ളവർ. പിന്നെ ഇപ്പോൾ നമ്മൾ പറയുന്നത് നമ്മൾ ഓവുലേഷൻ ഇൻഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ ഹോർമോൺസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അത് പ്രൂവ് ചെയ്തിട്ടില്ലെങ്കിലും അത് ഒവേരിയൻ ക്യാൻസറിനൊരു കാരണം ആകാം എന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ഓറൽ കോൺട്രാ, നേരത്തെ ഒരാൾ ചോദിച്ചില്ലേ, ഓറൽ കോൺട്രാസെപ്റ്റീവ് പിൽ ഇപ്പോൾ 6 മാസം കഴിച്ചു കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചത്. അപ്പോൾ ആ പിൽസ് ഒരു 2 വർഷം കഴിക്കുന്ന ആളുകൾക്ക്, തുടർച്ചയായിട്ട് 2 വർഷം കഴിക്കുന്ന ആളുകൾക്ക്, അപ്പോൾ ഓവുലേഷൻ നടക്കുന്നില്ല അവർക്ക്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരു ഒരു 30% ചാൻസ് കുറവാണ് അണ്ടാശയ ക്യാൻസർ ഉണ്ടാക്കാൻ. അപ്പോൾ അത് ഒരു പ്രൊട്ടക്ഷനാണ്. ഇപ്പോൾ ഓറൽ കോൺട്രാസെപ്റ്റീവ് പില്ല് ഒരു പ്രൊട്ടക്റ്റീവ് മെത്തേഡാണ് ഒവേറിയൻ ക്യാൻസർ വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റും കൂടെ എങ്ങനെയാണെന്ന് പറയാമോ ഡോക്ടർ? ഇപ്പോൾ ആദ്യം നമ്മൾ ഡയഗ്നോസ് ചെയ്യുക എന്നുള്ളതാണ് ഇത്. ഇപ്പോൾ ഓവറിയിലെ ഏത് സിസ്റ്റ് ആയാലും നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി എൻഡോമെട്രിയോട്ടിക് സിസ്റ്റ് അല്ല, ബാക്കി ടൈപ്പ് സിസ്റ്റ് ആണെങ്കിലും ഇപ്പോൾ യൂട്രസിലെ സാധാരണ കാരണം മുഴകൾ, ഫൈബ്രോയിഡ് എന്ന് പറഞ്ഞാൽ അത് സാധാരണ ക്യാൻസർ ആകില്ല. നേരെ മറിച്ച് ഓവറിയിലെ ഒരു സിസ്റ്റ് വന്നാൽ അതിന് 30% സാധ്യതയുണ്ട് ക്യാൻസർ ആകേണ്ടത്. അപ്പോൾ ഓവറിയിലെ സിസ്റ്റുകളെല്ലാം നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. സാധാരണഗതിയിൽ 5 സെൻറ്റിമീറ്ററിന് കുറവായിരിക്കും, അല്ല 5 സെൻറ്റിമീറ്ററിൽ കുറവുള്ളത് ക്യാൻസർ ആകാനുള്ള സാധ്യതയില്ല. ചിലപ്പോൾ അത് രണ്ടാമത് നമ്മൾ ഒന്നുകൂടെ നോക്കുമ്പോൾ അത് മാറിപ്പോയി എന്ന് വരും. നേരെ മറിച്ച് 5 സെൻറ്റിമീറ്ററിൽ കൂടുതലുള്ള ഒവേറിയൻ സിസ്റ്റുകൾ
നമ്മൾ നോക്കിയിട്ട് ഇപ്പം ക്യാൻസറുമാകാം, ക്യാൻസർ അല്ലാത്ത സിസ്റ്റുകളും വരാം. ക്യാൻസർ അല്ലാത്ത സിസ്റ്റിന് നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി സിസ്റ്റെക്ടമി എന്ന് പറയും ട്രീറ്റ്മെൻറ്. സിസ്റ്റെക്ടമി എന്ന് പറയുകയാണെങ്കിൽ ഓവറി വെച്ചിട്ട് സിസ്റ്റ് മാത്രം റിമൂവ് ചെയ്യുന്നു. ഇപ്പോൾ ക്യാൻസർ ആണെന്നുണ്ടെങ്കിൽ, ഫാമിലി കംപ്ലീറ്റ് ചെയ്ത ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മൾ യൂട്രസും ഓവറിയും എല്ലാം എടുക്കും. നേരെ മറിച്ച് ചെറിയ കുട്ടി, ഇപ്പോൾ 14 ഇയേഴ്സ് നേരത്തെ പറഞ്ഞ മാതിരി അങ്ങനെയുള്ളവർക്കും ഒവേറിയൻ ക്യാൻസർ വരാം. അങ്ങനെയുള്ളവർക്ക് നമ്മൾ ആ ഓവറിയിൽ, ഏത് ഓവറിയിലാണോ ക്യാൻസർ ഉള്ളത് ആ ഓവറി മാത്രം മാറ്റിയിട്ട് മറ്റേ ഓവറി വയ്ക്കും. എന്താണെന്ന് വെച്ചാൽ അവർക്കൊരു റീപ്രൊഡക്റ്റീവ് ഫങ്ഷൻ, പക്ഷേ അവർ ക്ലോസ് മോണിറ്ററിങ് ആയിരിക്കും, മറ്റേ ഓവറിയിൽ വരുന്നുണ്ടോ എന്നുള്ളത് നോക്കിയിട്ട് അവരുടെ ചൈൽഡ് ബെയറിംഗ് ഫങ്ഷൻ കഴിയുമ്പോൾ നമ്മൾ യൂട്രസും ഓവറി എടുത്ത് കളയും. അങ്ങനെയാണ് ഡോക്ടർ. അപ്പം നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ സമയം ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതിൽ കൂടെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ സംസാരിച്ചതിൽ കൂടെ നമ്മുടെ പ്രേക്ഷകർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു മെസ്സേജ് എന്ന് പറയുന്നത്, എന്തെങ്കിലും ഒരു സിംറ്റംസ് കണ്ടാൽ അത് അവഗണിക്കാതിരിക്കുക. ഡോക്ടർ പറഞ്ഞതുപോലെ നമുക്ക് വളരെ നിസ്സാരമല്ല സിംറ്റംസ് കണ്ടാൽ അവഗണിക്കാതിരിക്കുക എന്നുള്ളതല്ല, സ്ക്രീനിങ് വേണം. സെർവൈക്കൽ ക്യാൻസറിനൊക്കെ അഡ്വാൻസ് സ്റ്റേജിൽ മാത്രമേ ഇപ്പോൾ ബന്ധപ്പെട്ട് കഴിഞ്ഞിട്ടുള്ള ബ്ലീഡിങ്ങും അല്ലെങ്കിൽ ബ്ലഡ് സ്റ്റെയിൻ ഡിസ്ചാർജ് ഒക്കെ വരുന്നത് അഡ്വാൻസ് ക്യാൻസറിനാണ്. ഏർലി ക്യാൻസർ ഇതായിട്ട് കണ്ടുപിടിക്കണമെങ്കിൽ നമ്മൾ സ്ക്രീനിങ് മസ്റ്റ് ആണ്. അപ്പം വളരെ പ്രോപ്പർ ആയിട്ടുള്ള സ്ക്രീനിങ് പ്രോസസ്സിലൂടെ എല്ലാവരും 30+ ആയിട്ടുള്ളവരെല്ലാവരും റെഗുലർ ആയിട്ടുള്ള ഒരു സ്ക്രീനിങ് പ്രോസസ്സിലൂടെ പോയി കഴിഞ്ഞാൽ നേരത്തെ തന്നെ നമുക്ക് കണ്ടുപിടിച്ച് വളരെ നിസ്സാരമായിട്ട് പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളെ ഉണ്ടാവുന്നുള്ളൂ. അപ്പം കൂടുതൽ ചർച്ചകളുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. ഹെൽത്ത് ടോക്കിന്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.